Hi, hello everyone. Welcome back to HIZA'S world. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് റെസിപ്പി വീഡിയോയുമായിട്ടാണ്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റാഗി കൊണ്ടുള്ള ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുതിർത്ത് വെച്ചതായ റാഗി, ചിരകി വെച്ചതായ ഒരു തേങ്ങ. നമുക്ക് ആദ്യം മിക്സിയിലിട്ട് അരച്ചെടുക്കാം. റാഗിയും തേങ്ങയും 1 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു അരപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതുപോലെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനൊരു തവണയും കൂടി നമുക്കിതിനെ അരച്ചെടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ തെരി ഉണ്ടാകും, ഒരു ടേസ്റ്റി കാണില്ല. 2 തവണയെങ്കിലും അരച്ചെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് മധുരത്തിന് വേണ്ടി ഞാൻ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ തേങ്ങാപ്പാലിലോട്ട് ശർക്കര ഇട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. ഞാൻ ഇവിടെ ശർക്കര പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്ക് നല്ലതാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. വലിയവർക്കും കുട്ടികൾക്കും നല്ലതാണ്. നമുക്കിത് കൈവിടാണ്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഇത്. നമുക്കിതിലേക്ക് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ കൈവിടാണ്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ് കശുവണ്ടി ഇട്ട് കൊടുത്താൽ. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാതിരിക്കാം. തികച്ചും ഓപ്ഷണലാണ്. ഇവിടെ കുറുകി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിലും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളും കൂടി എനേബിൾ ചെയ്യണേ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഉടനടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സിമ്പിളാണ്, എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ചേരുവ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടുകാർക്ക് ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാനും ടേസ്റ്റിയാണ്, തണുത്ത് കഴിഞ്ഞാൽ കഴിക്കാനും നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മോൾക്ക് ഡെക്കറേഷനായി നമുക്ക് കുറച്ച് കശുവണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബായ്.